ഹലോ വീവേഴ്സ്, ഞങ്ങൾക്ക് ഇഡ്ഡലിപ്പൊടി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. നമ്മളിപ്പോൾ വീട്ടിൽ പെട്ടെന്ന് ചമ്മന്തി അരയ്ക്കാൻ പറ്റില്ലേ, നമുക്ക് പെട്ടെന്ന് ഈ പൊടി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കൂട്ടിയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് ഉഴുന്നുപരിപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര കപ്പ് തൂരപ്പരിപ്പ് അല്ലെങ്കിൽ കടലപ്പരിപ്പ് എടുക്കുക. ഞാൻ തൂരപ്പരിപ്പാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു അര കപ്പ് ചോറ് വെക്കുന്ന അരിയാണ് എടുത്തിട്ട്, വെള്ളരിയാണത്, അത് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 5 വറ്റൽമുളക് എടുത്തിട്ടുണ്ട് എരിവിനനുസരിച്ച്. പിന്നെ കുറച്ച് കുരുമുളക് വേണം, പിന്നെ ഉപ്പ് വേണം, പിന്നെ കുറച്ച് കായപ്പൊടി വേണം. പിന്നെ വേണമെങ്കിൽ കുറച്ച് കരിവേപ്പിൻ്റെ ഇല നമുക്ക് ഇതിൽ കൂട്ടാവുന്നതാണ്. കരിവേപ്പിൻ്റെ ഇലയും കൂട്ടാം. ഇനി നമ്മളത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ, നമുക്ക് ആദ്യം ഈ ഉഴുന്നും പരിപ്പ്, തുവരപ്പരിപ്പ്, അരി ഇതെല്ലാം ഒന്ന് വറുത്തെടുക്കണം. ആദ്യം നമുക്ക് ഈ ഉഴുന്നും പരിപ്പ് തുവരപ്പരിപ്പിനെ ഒന്ന് വറുത്തെടുക്കാം. ഇത് വറുത്തെടുക്കുമ്പോൾ നമ്മൾ തീയെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം അത് വറുത്തെടുക്കാം. പിന്നെ ഈ ഉഴുന്നും പരിപ്പ് ഞാൻ വെള്ളത്തിലിട്ടിട്ട് കഴുകിയിട്ട് എടുത്തതാണിത്. ഇതൊന്ന് വറുത്തെടുക്കട്ടെ. അപ്പോൾ ഉഴുന്നും തുവരപ്പരിപ്പും കൂടി വറുത്ത് കഴിക്കുമ്പോഴേ കളറെല്ലാം മാറി ഇതേമാതിരി നമ്മൾ വറുത്തെടുക്കണം. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു വയ്ക്കാം. എന്നിട്ട് അതൊന്ന് തണുക്കണം. അപ്പോഴേക്ക് നമുക്ക് ഈ അരി ഒന്ന് വറുത്തെടുക്കാം. അതിൽ ഈ കുരുമുളകും ഇടാം. രണ്ടും കൂടി ഇങ്ങനെ വറുത്തെടുക്കാം. അരി വറവായി കഴിഞ്ഞത് കണ്ടില്ലേ, കളറെല്ലാം മാറി ഇങ്ങനെ പൊട്ടാൻ തുടങ്ങി. ഇനി ഇത് നമുക്ക് മാറ്റാം. ഇത് നമ്മളിങ്ങനെ വറക്കുമ്പോൾ കൈ എടുക്കാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോവുള്ളൂ. ഇനി നമുക്ക് ഈ കരിവേപ്പിൻ്റെ ഇലയും മുളകും കൂടി ഒന്ന് വറുത്തെടുക്കാം. നമ്മുടെ വറ്റൽമുളകും കരിവേപ്പിൻ്റെ ഇലയും വറവായി. ഇനി നമുക്കിത് തണുത്തിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സിയിൽ പൊടിച്ചെടുക്കണം. ഇപ്പം അരിയും മുളകും ഉഴുന്നും പരിപ്പും തൂരപ്പരിപ്പും കരിവേപ്പിൻ്റെ എല്ലാം കൂടി വറുത്തെടുത്താണിത്. ഇനി ഇതിലേക്ക് ഇത് മിക്സിയിലിട്ട് പൊടിക്കുമ്പോൾ നമ്മൾ ഇതും കൂടി അതിൽ കൂട്ടിയിട്ട് വേണം പൊടിച്ചെടുക്കാൻ. ഇനി ഇതൊന്ന് തണുക്കട്ടെ, എന്നിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. ഇതെല്ലാം തണുത്ത് കഴിഞ്ഞിന് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇത് പൊടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഈ കായപ്പൊടി, ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ പൊടിച്ചെടുക്കട്ടെ. ഇപ്പം നമ്മുടെ ഇഡ്ഡലിപ്പൊടി റെഡിയായി, മിക്സിയിലിട്ട് അരച്ചിട്ട് നല്ല പൗഡറായി. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം നമ്മുടെ ഇഡ്ഡലിപ്പൊടി റെഡിയായി. ഇത് നമ്മളൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ വെച്ചിട്ട് അടച്ചു വയ്ക്കുകയാണെങ്കിൽ ഇത് കുറേ ദിവസം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഇത് നമ്മൾ ഇഡ്ഡലിയുടെ കൂടെ ദോശയുടെ കഴിക്കുമ്പോൾ നമ്മൾ ഈ പൊടി എടുത്തിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണയോ നല്ലെണ്ണയോ ഒഴിച്ചിട്ട് നമ്മളൊന്ന് ഇളക്കണം. എന്നിട്ട് വേണം കഴിക്കാൻ. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. താങ്ക് യു.